அம்மே ஐயோ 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 என்ன கரையுது ஒண்ணுல എന്തൊന്നും പറഞ്ഞാൽ എങ്ങനെയാണ് ശരിയാകുന്നത്? കുടിഞ്ഞ ഒരു കൊറോണ കാരണം ഇങ്ങനെയൊക്കെ സംഭവിച്ച എല്ലാരും കൂടെ കേറി പെരക്കകത്ത് ഇത്ര നാളും ഇരുന്നു, എന്നിട്ട് എല്ലാം കൂടെ ഒന്നിച്ചിങ്ങോട്ട് പ്രസവിക്കാൻ വന്ന ഞങ്ങൾക്ക് എന്താ ചെയ്യാൻ പറ്റും? നിങ്ങൾ എന്ത് ചെയ്യാൻ പറ്റുന്നു? പിന്നെ ഞങ്ങൾ എന്ത് ചെയ്യാൻ പറ്റും? ഈ കൊറോണ പടരാതിരിക്കുന്നതിന് വേണ്ടി സർക്കാർ മാനദണ്ഡങ്ങൾ പാലിച്ച് ഞങ്ങൾ വീട്ടിലിരുന്നത് അതിപ്പോ തെറ്റായി പോയോ? സർക്കാർ വേറെ മാനദണ്ഡം പറഞ്ഞായിരുന്നു, സാമൂഹ്യ അകലം പാലിക്കാൻ. അതിപ്പോ പാലിച്ചിരുന്നെങ്കിൽ ഇങ്ങോട്ട് വന്ന് ഇവിടെ കിടന്ന് തള്ളു പിടിക്കേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ? നിങ്ങൾ അതുപോലെ പറഞ്ഞോട്ടേക്കാതെ ഞങ്ങൾക്കൊരു റൂം ഇതാ, പെട്ടെന്ന് റൂം അറേഞ്ച് ചെയ്യേ സിസ്റ്ററേ. ഇവരുടെ ഇതൊന്ന് ചെക്ക് ചെയ്തേക്കാം പ്രഷർ. ഇത് വാങ്ങിക്കൊണ്ടിരിക്കെ, ഒന്ന് വേഗം നോക്ക് സിസ്റ്ററേ. അസ്വസ്ഥതകൾ വേറെ എന്തെങ്കിലും ഉണ്ടോ? കാലുവേദന, കൈവേദന, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? നല്ല കാലുവേദന ഉണ്ട്. ആണോ? അത് പട്ടി കടിച്ചാ സിസ്റ്ററേ. ആണോ? പട്ടി കടിച്ചതാ. പേരെന്താ? ജൂലി. വയസ്സ്? മൂന്നര. മൂന്നര? ഞാനിത് ആറ് വയസ്സാ പറയണത്. ഇവിടെ കടിച്ച പട്ടിയുടെ? ഒരു പട്ടിയുടെ അല്ലടോ, ഞാൻ ഈ പെണ്ണിന്റെ വയസ്സാ ചോദിച്ചത്. അവക്ക് 31. ആ ഞങ്ങൾ രാവിലെ കഴിച്ചതാണ്, പിന്നെ ഉച്ചക്കുള്ളത് വീട്ടിൽ നിന്ന് അമ്മ കൊണ്ട് തരും. ഇപ്പൊ ഒന്നും വേണ്ട. അതല്ല, ശോധന പോകുന്നുണ്ടോ? ശോഭന പോകുന്നുണ്ടല്ലോ, ശോഭന പോകുന്നുണ്ടോ? തൊട്ടടുത്ത ഒരു ഹോസ്പിറ്റലിൽ പോകുന്നുണ്ട്. ആരുടെ കാര്യാ പറയുന്നത്? ഇവിടെ അനിയത്തി ശോഭന, തൊട്ടടുത്ത ഒരു ഹോസ്പിറ്റലിൽ അവള് തൂപ്പുകാരിയാണ് അവിടെ. എവിടെ നിന്ന് കിട്ടിയടോ ഇതിനെ? സ്നേഹിച്ചു കിട്ടിയത്? ആ, തനിക്ക് അങ്ങനെ തന്നെ വേണം, ആവശ്യമില്ലാത്ത പണിക്കൊക്കെ നിന്നിട്ട്. സിസ്റ്ററേ, ഇവിടെ ബെഡ് റെഡി ആയിരുന്നു. അയ്യോ, ബെഡ് ആയിട്ടില്ല, കുറച്ച് നേരം കടിച്ചു പിടിച്ച് നിന്നേ പറ്റത്തുള്ളൂ. കടിച്ചു പിടിച്ച് നിൽക്കാൻ ഞങ്ങൾ ബ്രെഡല്ലേ ചോദിച്ചത്, ബെഡാണ് ചോദിച്ചത്. കൊള്ളാമല്ലോ നിങ്ങളൊക്കെ. എന്തൊരു കഷ്ടം അത്, ഇയാളെ കൊണ്ട് വല്ല എഴുതിക്കാൻ നോക്കാം. ഇപ്പൊ വേദന എങ്ങനെയുണ്ട്? പേഷ്യന്റിന്റെ പേരും ഡീറ്റെയിൽസും മുഴുവൻ എഴുതി മേടിക്കേടിച്ചല്ലോ. ഇവിടെ ഹസ്ബൻഡിന്റെ പേരും ഡീറ്റെയിൽസും സൈനും മേടിക്കണം. എന്തിനാണ് ഒപ്പിടുന്നത്? ചേട്ടൻ ഇതൊന്ന് ഒപ്പിട്ട് വെക്ക്, ഞാനുള്ളിലേക്ക് പോവാം. എന്തവാ ഇവിടല്ലേ ഒപ്പിടണ്ടേ? ഓ ആ ഓ ഓ ശരി, പോട്ടെ കേട്ടോ. ഞാൻ ചക്കരെ പോവാനോടി ഒന്നും, നീ പോവാനോടി ചക്കര പോവാനോടി, ഒന്നും പേടിക്കണ്ടടി, ഒന്നും പേടിക്കണ്ട ചക്കര. സമയത്ത് ഭക്ഷണമൊക്കെ കഴിക്കണേ. ഞാൻ കഴിച്ചോളാം, ഞാൻ കഴിച്ചോളാം. അതോർത്ത് നീ വിഷമിക്കണ്ടെന്ന് നിക്കണ, എനിക്ക് പേടിയോ? എന്തിനു പേടിക്കുന്നത്? ഒറ്റക്ക് കിടക്കുമ്പോ എനിക്ക് പേടിയോന്നറിയില്ല. ഞാനിവിടെ ഉണ്ട്. ഒരു വീടിന്റെ പാല് കാച്ചൽ നടക്കാൻ പോകുന്നതേ ഉള്ളു, ഏത് കഴിഞ്ഞിട്ട് മതി അടുത്ത വീടിന്റെ തറക്കല്ലിടാൻ. കേട്ടല്ലോ സിസ്റ്ററേ, ബെഡ് ആയിട്ടുണ്ട്. എന്നാ ഇവരൊക്കെ കൊണ്ടുപോക്കോ. പ്രസവിക്കാൻ നിൽക്കുവായിരിക്കും അല്ലയോ? ഞാൻ അവിടെ കൂട്ടിന് വന്നാണ്, ഇത് കണ്ടിട്ടാണെങ്കിൽ ഇത് ഗ്യാസ് ആണ്. കളിയൊക്കെ വന്നേക്കുന്നു. ചായ മേടിക്കാൻ പോവായിരിക്കും. എഴുതി വെച്ചേക്കുന്നത് എന്താ സിസ്റ്ററേ? പേഷ്യന്റിന്റെ പേരെന്താ? കിണ്ടിരയോ? കെ ഇന്ദിര. ഭർത്താവിന്റെ പേര് വികാരം പിള്ളയോ? വിക്രമൻ പിള്ള. പോട്ടിട്ടോണ്ടിരിക്കുന്നുള്ളൂ, വായിക്കാൻ അറിയത്തില്ല അല്ലേ? അയ്യോ, ബാക്കി ഞാൻ ചോദിക്കാം, എഴുതി ഒന്ന് പറഞ്ഞു തന്നാ മതി. ഇതെന്റെ ഒപ്പാണ്. അയ്യോ, ആ വിക്രമൻ എത്ര വയസ്സായി? 38. ഏതാ ഗ്രൂപ്പ്? ഗ്രൂപ്പ് 4 ഉണ്ട്. ഒന്ന് കിന്നാരത്തുമ്പികൾ, ഒന്ന് വാവ് സൂപ്പർ, പിന്നെ മലർപ്പൊടിക്കാരന്റെ സ്വപ്നം, അങ്ങനെയൊക്കെയുള്ള ഗ്രൂപ്പുകളാണ്. ഇതെന്ത് ഗ്രൂപ്പാ? ഇത് വാട്സാപ്പ് ഗ്രൂപ്പാണ്. ഞാൻ തന്റെ ബ്ലഡ് ഗ്രൂപ്പ് ആണോ ചോദിച്ചത്? അതറിയത്തില്ല. അയ്യോ, ലോകത്തുള്ള സകല മെനകെട്ട വാട്സാപ്പ് ഗ്രൂപ്പ് അറിയാം, സ്വന്തം ബ്ലഡ് ഗ്രൂപ്പ് അറിയത്തില്ല. ഇങ്ങനെ ഒരു മാറിക്കടോ അങ്ങോട്ടും. ഇവരെന്താണ് ഇങ്ങനെ മനുഷ്യനെ കണ്ടിട്ടില്ലാത്ത രീതിയിൽ പെരുമാറുന്നത്? നമ്മൾ കാശ് കൊടുക്കല്ലേ സാർ ഇവിടെ വരുന്നത്? മനുഷ്യനാണെങ്കിൽ ഇരുന്നിട്ടോ, ഇരിക്കപ്പറിക്കാതെ. നമസ്കാരം. ഈ എന്തായി സിറ്ററേ? സമയമാണ്ട് പപ്പൻ. പാപ്പനം കൂടെ പപ്പൻ. ആയിക്കോട്ടെ. അതെന്താ പിന്നെ പ്രവർത്തകന്റെ വിശേഷങ്ങളൊക്കെ? എന്ത് വിശേഷം? ഇതാണ് നമ്മുടെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ ടെൻഷൻ അടിക്കേണ്ടവായി. ടെൻഷൻ അടിക്കുന്നത് ഞാൻ അവിടെ ഭർത്താവല്ലേ, അപ്പൊ ടെൻഷൻ അടിച്ചു പോവില്ലേ? ആദ്യത്തെ പ്രസവം. അതെ, ഞാനും അതുപോലെ തന്നെ. ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. എന്റെ ടെൻഷൻ എന്താണെന്ന് അറിയാമോ? ഇവിടെ കൊണ്ടുവന്നാണ് എന്റെ ടെൻഷൻ. ഇപ്പൊ അതാണ് ഏറ്റവും വലിയ ടെൻഷൻ. ഈ കൊറോണ ആയതുകൊണ്ട് ഇപ്പൊ ജോലി ഒന്നും ഇല്ലാത്തതുകൊണ്ട് സാമ്പത്തികം വെച്ചിട്ട് ടൈറ്റ് ആണ്.
എന്റെ നല്ല സാമ്പത്തികം ഉണ്ടായിരുന്നെങ്കിൽ ഈ ആശുപത്രി ഞാൻ വരത്തില്ലായിരുന്നു. ഞാൻ നല്ല പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകത്തേ. നിങ്ങൾ ഇങ്ങനെ സർക്കാർ ആശുപത്രി ഇങ്ങനെയൊന്നും പറയല്ലോ. ഇവരെല്ലാം നല്ല പൊന്നുപോലെ നോക്കിക്കോളും. അത് എന്ത് ചെയ്യണം? എന്ത് ചെയ്യണം? ഞാനിത് പറയാൻ പാടില്ല. രാഷ്ട്രീയക്കാരനാണ്, എന്നാലും കുഴപ്പമില്ല. ഞാനിങ്ങനെയാണോ നിങ്ങളോട് ഞാൻ പറഞ്ഞത്? പിന്നെ ഇങ്ങനല്ലേ പറഞ്ഞത്? നല്ല രീതിയിൽ അവരെ കണ്ടു കഴിഞ്ഞാൽ അവര് എന്റെ കൂട്ടുകാരുടെ സഹായം ചെയ്യുമെന്നല്ലേ നീ പറഞ്ഞത്? കാണേണ്ട രീതി കാണാന്ന് പറഞ്ഞ് ഇങ്ങനെ പോയി നോയിക്കൊണ്ടിരിക്കാനല്ല. പിന്നെ സാമ്പത്തികമായിട്ട് വല്ലതും കൊടുക്കണോന്ന്? സാമ്പത്തികം കൊടുക്കും. പിന്നെ അല്ല, നീ ചുമ്മാ നോയിക്കൊണ്ടിരിക്കാൻ. നീ ആര്? ഗന്ധർവനാ? പോയി നോക്കിയോ, അവർക്ക് ഇഷ്ടപ്പെടാം. എത്ര കൊടുക്കണം? നീ എന്തെങ്കിലും കൊടുത്താൽ മതി കേട്ടോ. 500 കയ്യിൽ അങ്ങ് മടക്കി കൊടുത്താൽ മതി. അത് പൈസ കൊടുത്തിട്ട്? പൈസ കൊടുത്താൽ മതി, വേറെ ഒന്നും സംസാരിക്കണ്ട. സഹകരിക്കണം പറഞ്ഞാ മതി കേട്ടോ. മാനെ കാര്യങ്ങൾ അറിയാതെ ഇതിനാണ് ആണുങ്ങളൊന്നും പറഞ്ഞെടുക്കുന്നത്. അതൊക്കെ നമ്മള് ഒന്ന് സഹകരിക്കണം. എന്തിനാ ഇത്? ഒന്ന് സഹകരിക്കണം. ഞാൻ ഇങ്ങനെ സഹകരിക്കാന്ന് പറഞ്ഞ് ഇങ്ങനെയാണോ പോയി പറയുന്നത്? പിന്നെ എങ്ങനെയാണ്? എന്റെ കൂട്ടുകാരെ ഇത്രയും ആൾക്കാർ നോക്കിക്കൊണ്ടിരിക്കുന്നു, സിസി ക്യാമറ ഇരിക്കുന്നു, ഈ തിരക്കിനിടയിൽ കാശ് കൊടുത്ത് അവർ വാങ്ങിക്കോ? അവരുടെ ജോലി ഇറക്കൂലേ? ഇത് കൈക്കൂലിയല്ലേ? അപ്പൊ എന്ത് ചെയ്യണം? നിങ്ങൾ രഹസ്യമായിട്ട് ഒളിയും മറയും നോക്കി അങ്ങനെ വേണ്ട കാശ് കൊണ്ട് കൊടുക്കാൻ? നിങ്ങളൊക്കെ ഒരു മനുഷ്യനാണ്, ഇങ്ങനെ ഡയറക്റ്റ് കൊടുക്കരുത്. പിന്നെ മാറ്റി നിർത്തിയിട്ട് അത് കാശ് കൊടുക്ക്. മാറ്റി നിർത്തിയിട്ടോ? പിന്നെ അപ്പൊ എന്ത് മനുഷ്യനാണ്? സിറ്ററെ എന്താടോ? ഒന്ന് ആ പടിക്കെട്ടിന്റെ അവിടോട്ട് ഒന്ന് വരാമോ? എന്തിന്? അവിടെ ആവുമ്പോ സി സി ക്യാമറ ഇല്ല, ആരും കാണത്തില്ല. നീ പറഞ്ഞു അവര് തെറ്റിദ്ധരിച്ചിരിക്കാണ്. പ്ലീസ് പ്ലീസ് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. എനിക്ക് അറിയാന്നുള്ള ഒരാളാണ്, ഞാൻ നേരത്തെ പരിചയപ്പെട്ടല്ലോ. പപ്പൻ, പ്രിയപ്പെട്ടപ്പൻ, ഞാൻ നേരത്തെ പരിചയപ്പെട്ടല്ലോ. തെറ്റിദ്ധരിക്കരുത്. സംഭവം എന്ന് പറഞ്ഞാല് അദ്ദേഹം കാശ് കൊണ്ടുവന്നത് പിന്നെ ആ ഭാര്യയെ ഒന്ന് ശ്രദ്ധിക്കണമെന്ന് പറയാൻ വേണ്ടിയാണ്. അതിനാണ് ടെൻഷനാ പുള്ളി ഒന്ന് വിചാരിക്കുന്നത്. ഭാര്യയുടെ ആദ്യത്തെ പ്രസവമാണ്. അയ്യോ, ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഞങ്ങള് നോക്കിക്കോളാം. അല്ലേ, അതെ, ഞങ്ങൾ ഈ വരുന്ന പേഷ്യൻസിനോട് കാശ് കൈനീട്ടി വാങ്ങാറില്ല. ഇല്ലേ? എന്നാ കുഴപ്പമില്ല, ഇരിക്കട്ടെ. അയ്യോ, പക്ഷെ നിങ്ങൾ നീട്ടി ഇങ്ങ് തരണോ? കൈനീട്ടി തരണം അല്ലേ? ഇപ്പൊ എനിക്കിപ്പൊ ഒന്ന് കൈനീട്ടി തന്നായിരുന്നു. അതുപോലെ ഇരിക്കട്ടെ, ഇരിക്കട്ടെ. പിന്നെ എന്റെ ഭാര്യ ഒന്ന് കാര്യമായിട്ട് ഗവനിച്ചോണം. അവള് അങ്ങനെയുള്ള വീടിന് പുറത്ത് അങ്ങനെ പോയിട്ടുള്ള കുട്ടിയല്ല, അതുകൊണ്ടാണ് എനിക്ക് ടെൻഷൻ. എന്താ സാറിന്റെ പേര്? എന്റെ പേര് വിക്രമൻ. എന്ത് ചെയ്യുന്നു? ഞാനൊരു ലിവർ സ്പെഷ്യലിസ്റ്റ് ആണ്. അയ്യോ, ഡോക്ടർ ആയിരുന്നു? അല്ല, അത് എനിക്കൊരു തട്ടുകട ഉണ്ട്. അവിടെ പോത്തിന്റെയും കാളയുടെയൊക്കെ ലിവർ ഇങ്ങനെ ഫ്രൈ ചെയ്യും, റോസ്റ്റ് ചെയ്യുന്ന അതിന്റെ ഒരു സ്പെഷ്യലിസ്റ്റ് ആണ് ഞാൻ. ഒന്ന് ശ്രദ്ധിച്ചോണം കേട്ടോ. അയ്യോ, ഞാനിവിടെ 10 വർഷമായിട്ട് പ്രാക്ടീസ് ചെയ്യുന്ന ആളാ. 10 വർഷമായിട്ട് പ്രാക്ടീസ് ചെയ്യുന്നുള്ളില്ലയോ? ഇവിടുത്തെ മെയിൻ അല്ല, പ്രാക്ടീസ് ചെയ്തോണ്ടിരിക്കാ, പൈസ എടുത്തെ. എടോ, ഞങ്ങൾ ഈ മെഡിക്കൽ ഫീൽഡ് പറയുന്ന പേരാടോ പ്രാക്ടീസ് എന്ന്? അവരിപ്പഴും പ്രാക്ടീസ് ചെയ്യാണ്, 10 വർഷമായിട്ട്. മെഡിക്കൽ സയൻസിൽ അങ്ങനെ പറയുന്ന പ്രാക്ടീസ് എന്ന് ഇരിക്കേ. എന്ത് മെഡിക്കൽ സയൻസ്? ഇരിക്കി ഇരിക്കി, ചുമ്മാ ഇങ്ങനെ ടെൻഷൻ അടിക്കാതെ. അയ്യോ, എന്റെ ഭാര്യയുടെ അച്ഛൻ വരുന്നു. ഭാര്യയുടെ അച്ഛനാ? ആ, അപ്പൊ പുള്ളിയെ വിളിക്കേ. ഇവനെ ഇന്ന് എന്റെ കൈ കൊണ്ട് ഇവൻ ഇന്ന് മേടിക്കുന്നു. എന്താണോ ഇവൻ എന്നോട് കാണിച്ച ക്രൂരതകൾ എന്തൊക്കെയാന്ന് അറിയാമോ? ഞാൻ ഇവനെ എവിടെ കല്യാണം കഴിക്കുന്നതിന് വേണ്ടി ഇവന്റെ വീട്ടിൽ ചെന്ന് കല്യാണം ആലോചിച്ചു. ഇവൻ പറഞ്ഞ് നിന്റെ കൂടെ ഞാൻ പെണ്ണയക്കത്തില്ലെന്ന്, അവരുടെ പെണ്ണിനെ എന്നോട് അയച്ചില്ലെന്ന്. അങ്ങനെ ഞാൻ ഒളിച്ചോടിയാണ്, ഞാൻ അവളെ അടിച്ചുമാറ്റിയാണ് ഞാൻ വന്നത്. അതിനുശേഷം എന്നെ ഒന്ന് തിരിഞ്ഞു നോക്കിട്ടില്ല ഈ വൃത്തികെട്ടവൻ. അപ്പൊ മോള് പ്രസവിക്കുന്ന അറിയാൻ അറിഞ്ഞിട്ട് വന്നതായിരിക്കും. ഞാൻ കാണിക്കാം, ഞാൻ കാണിച്ചു കൊടുക്കാം. ഹലോ, ആ രാജാ, എടാ കേക്കുന്നില്ലേ? എടാ എടാ എടാ, ഇന്ന് ഇന്ന് പണിക്ക് വരണ്ടാന്ന്.
ഇല്ല എനിക്ക് അത്യാവശ്യം ഒരു ആശുപത്രി വരെ പോകണം. ആ ആശുപത്രി ഒരു കാര്യമുണ്ടാ എനിക്ക്, ഞാൻ കുഞ്ഞിനെ കാണാനൊന്നും വന്നാ. ഞാൻ വിളിച്ചാലോ, ആ ചെലവൊക്കെ ഉണ്ട്, ചെലവ് ചെയ്യാത്ത വിടാ. നിങ്ങൾ വിട് വിട്, കുഞ്ഞിനെ കാണാൻ വന്നേക്കുന്നു. കുഞ്ഞിനെ ഞാൻ കാണിക്കാം, കുഞ്ഞിനെ കാണിക്കാം. ഞാൻ അറിയത്തില്ല, ഞാൻ എന്റെ കുഞ്ഞിനെ കാണും. ഓ എന്താ താങ്കൾ കുഞ്ഞിനെ കാണുമല്ലേ, ഇതുവരെ തിരിഞ്ഞു നോക്കാതെ ഇപ്പൊ കുഞ്ഞിനെ കാണാൻ വന്നേക്കുന്നു. എന്താ ശവത്തെ ചവിട്ടിട്ടേ താങ്കൾ കുഞ്ഞിനെ കാണുള്ളൂ. എവിടെ ചവിട്ടിട്ടാലും ഞാൻ എന്റെ കുഞ്ഞിനെ കണ്ടിട്ടേ പോകുള്ളൂ. ഉള്ളല്ലോ, അന്ന് എനിക്കൊന്ന് കാണാനിരിക്കുന്ന പ്രായമായ മനുഷ്യൻ ഇങ്ങനെയൊന്നും പറയാതെ എന്താ പ്രായം, ആവശ്യമില്ലാതെ പ്രശ്നം ഉണ്ടാകല്ലോ. എന്താ നേരെ കൈ കൂട്ടി സംസാരിച്ചുള്ള വിവരം ഉള്ളതാ. ഞാൻ നേരത്തെ വേറെ കുഴപ്പമൊന്നുമില്ല, ഇത് മാമനും മരുമോനും ഒരുപാട് മൂപ്പനും മരുമോനും ഒന്നുമില്ല. മര്യാദയോടെ പറയരുത്, കുഞ്ഞിനെ കാണാൻ ഞാൻ സമ്മതിക്കത്തില്ല, അതെന്റെ അവകാശമാണ്. അതെ അതെ, ദേഷ്യപ്പെടാതെ വാ. ഉമ്മ നിങ്ങൾ ഇങ്ങനെ ബഹളം ഉണ്ടാക്കാ. എന്താ കഴിഞ്ഞോ അമ്മാവ, നിങ്ങള് കുടുംബത്തിലെ കുഞ്ഞിനെ കാണിക്കാൻ നിങ്ങളോട് ആര് പറഞ്ഞു? കൊച്ചിനെ ഞാൻ എന്നെ ഞാൻ ഞാൻ പാവമായിട്ട് ഇരിക്കുന്നുണ്ടെങ്കിൽ എന്റെ സ്വഭാവം പറയാണ്. കുഞ്ഞിനെ കാണിക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല. എനിക്ക് സൗകര്യമില്ലടോ. പറയേ തന്റെ തനിക്ക് എന്താ അവകാശമാടോ? ഇറക്കി വിട്ടപ്പോ അവകാശം. നിങ്ങളുടെ കുടുംബത്തിലേക്ക് ഒരു കുഞ്ഞു വന്നിരിക്കും. ആരോട് ചോദിച്ചിട്ടാണ് എന്റെ കുഞ്ഞിനെ അവരെ കാണിച്ചത്? അയാൾക്ക് അവകാശമുള്ള കുഞ്ഞിനെ കാണാൻ അയാൾ ആരോട് ചോദിക്കണം? എന്റെ കുഞ്ഞിനെ കാണാൻ അയാൾക്ക് എന്ത് അവകാശം? തന്റെ കുഞ്ഞോ, തന്റെ ഭാര്യ അതിന് പ്രസവിച്ചിട്ട് പോലും ഇല്ല. പിന്നെ ഏത് കുഞ്ഞത്? ഇത് അയാളുടെ ഭാര്യ പ്രസവിച്ച അയാളുടെ സ്വന്തം കുഞ്ഞാ. അയാക്കട കുഞ്ഞോ, അതെങ്ങനെ? ഇടാ നിന്റെ നാട്ടില് സാധാരണ ലോക്ക്ഡൌൺ അല്ലേ ഉണ്ടായിരുന്നുള്ളൂ, ഞങ്ങളവിടെ ട്രിപ്പിൾ ലോക്ക്ഡൌൺ ആയിരുന്നു. ട്രിപ്പിൾ